മുതപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിധി ഇപ്പോൾ പൂർണ്ണമായ അർത്ഥത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. UDFന്റെ വിജയം ഞങ്ങൾ അംഗീകരിക്കുക. ഉമ്മൻചാണ്ടി മരണപ്പെട്ടതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിലുള്ള സഹതാപം ഈ വിജയത്തിന് അടിസ്ഥാനമായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 36,667 വോട്ടാണ് LDFന് ലഭിച്ചിരുന്നത്. 2016 തെരഞ്ഞെടുപ്പിൽ 44,505 വോട്ടാണ് ജെയ്സി തോമസ് തന്നെ മത്സരിച്ചപ്പോൾ ലഭിച്ചത്. ഇപ്രാവശ്യം 2016 42,000+ വോട്ട് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പുതുപ്പള്ളിയിലുള്ള അടിത്തറയിൽ കാര്യമായ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതുപോലുള്ള ഒരു സഹതാപ തരംഗം ഉണ്ടാവുന്ന തെരഞ്ഞെടുപ്പിൽ മരിച്ച് മരണാനന്തര ചടങ്ങ് പോലും മത്സരത്തിനിടയിലാണ് നടന്നത്. അത് ബൂത്തിൽ നിന്ന് മെഴുതിരി കത്തിച്ചുകൊണ്ടുള്ള യാത്ര ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ സംഘടിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മരണാനന്തര ചടങ്ങ് പോലും തീരുന്നതിന് മുമ്പ് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ സഹതാപം നല്ല രീതിയിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രകടമായിട്ടുള്ള കാര്യം. മുമ്പ് 2019 ലോകസഭാ തെരഞ്ഞെടുപ്പ് ഒരു ചോദിച്ചു നോക്കിയാൽ 39,484 വോട്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഇപ്രാവശ്യം 42,000+ വോട്ട് ലഭിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ LDFന്റെ നല്ല രീതിയിലുള്ള സംഘടനാ പ്രവർത്തനം, മികവുറ്റ രാഷ്ട്രീയ പ്രവർത്തനം, വികസനം സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട് എല്ലാം അവതരിപ്പിച്ച് നടത്തിയ സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സഹതാപ തരംഗത്തിനിടയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൻ്റെ അടിത്തറ നിലനിർത്തി പോകാൻ സാധിച്ചിട്ടുള്ളൂ. ഈ സന്ദർഭത്തിൽ തന്നെ BJPക്ക് വലിയ രീതിയിലുള്ള വോട്ടിൻ്റെ ചോർച്ച, ഏതാണ്ട് അവർക്ക് 19,000+ വോട്ട് ലഭിച്ച ഒരു മുന്നണിയാണ് NDA. അതിൽ നല്ല രീതിയിലുള്ള ചോർച്ച, ഇപ്പോൾ 6,486 വോട്ട് മാത്രമാണ് അവർക്ക് നേടാൻ സാധിച്ചത്. ഞങ്ങളീ സംബന്ധിച്ചെല്ലാം തിരഞ്ഞെടുപ്പുണ്ടായിട്ടുള്ള പരാജയത്തിൻ്റെ കാരണങ്ങളെല്ലാം വിശദമായി പരിശോധിച്ച് ആവശ്യമായ വിലയിരുത്തലുകൾ നടത്തി പാർട്ടി സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിനാവശ്യമായ ഫലപ്രദമായ പ്രതിബദ്ധതയോടുകൂടിയുള്ള കാഴ്ചപ്പാട് രൂപപ്പെടുത്തേണ്ടതും ആവശ്യമാണ്. ആ രീതിയിൽ ഞങ്ങളിതിനെ കാണും എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. BJPയുടെ നല്ല ഒരു ശതമാനം വോട്ട് ഈ തരംഗത്തിൻ്റെ ഭാഗമായിട്ട് UDFന് അനുകൂലമായിട്ട് പോയിട്ടുണ്ട്. 13-ാമത് തിരഞ്ഞെടുപ്പ് എന്നാണ് അവസാനം ചാണ്ടിയും ഉമ്മൻ ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്.